Hello guys, welcome to our new channel. Make
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഡൗട്ടാ മറ്റുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഈ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ DM ചെയ്യുക. അപ്പോൾ വൈകാതെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.